أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفمن يعلم أنما أنزل إليك من ربك الحق كمن هو أعمى إنما يتذكر أولو الألباب. الذين يوفون بعهد الله ولا ينقضون الميثاق. والذين يصلون ما أمر الله به أن يوصل ويخشون ربهم ويخافون سوء الحساب. والذين صبروا ابتغاء وجه ربهم وأقاموا الصلاة وأنفقوا مما رزقناهم سرا وعلانية ويدرؤون بالحسنة السيئة أولئك لهم عقبى الدار. جنات عدن يدخلونها ومن صلح من آبائهم وأزواجهم وذرياتهم والملائكة يدخلون عليهم من كل باب. سلام عليكم بما صبرتم فنعم عقبى الدار. والذين ينقضون عهد الله من بعد ميثاقه ويقطعون ما أمر الله به أن يوصل ويفسدون في الأرض أولئك لهم اللعنة ولهم سوء الدار. الله يبسط الرزق لمن يشاء ويقدر وفرحوا بالحياة الدنيا وما الحياة الدنيا في الآخرة إلا متاع. ويقول الذين كفروا لولا أنزل عليه آية من ربه. قل إن الله يضل من يشاء ويهدي إليه من أناب. الذين آمنوا وتطمئن قلوبهم بذكر الله. ألا بذكر الله تطمئن القلوب. صدق الله العظيم. റഹ്മാനായ റബ്ബെ, ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആൻ ഷെരീഫിനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. അല്ലാ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ട് വിട്ടുപുറത്ത് മാപ്പാക്കണേ. അല്ലാ, നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സൽക്കർമ്മമായി ഇതിനെ നീ സ്വീകരിക്കണേ. റഹ്മാനെ, ഞങ്ങളിത് മരിച്ചുപോയുടെ ഖബറിടത്തിലേക്കൊക്കെ ഇതിൻ്റെ മിഥില ധവാബിനെ എത്തിക്കണേ. അല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പലവട്ടം ഈ ഖുർആന്റെ ഈ ഒരു പേജ് ഓതി നോക്കി ഇതിലുള്ള തെറ്റുകൾ തിരുത്തി ആ ഉസ്താദ് ഓതുന്നത് പോലെ ഓതാൻ വേണ്ടി ശ്രമിക്കണം. അങ്ങനെ പലവട്ടം ഓതി ഓതി ഈ ഖത്മ് തീരുന്നതോടുകൂടി പരിശുദ്ധമായ ഖുർആനു ശരീഫ് നല്ല രീതിയിൽ ഓതാൻ നാഥ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, നമ്മൾ മഹാനായ റിഫായ് ശൈഖ് തങ്ങളുടെ പേരിൽ
രണ്ടു വട്ടം മൗലിദ് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഓതി തീർത്തു. ഇന്നലെ നമ്മളുടെ മൗലിദ് രണ്ടാം ഭാഗം തീർന്നു. ഇൻഷാല്ലാ ഇനി മാലയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇന്നലെ ദിഫായ് മാലയുടെ ഒരു ഭാഗം ഇട്ടിരുന്നു, ഇന്ന് രണ്ടാമത്തെ ഭാഗമാണ് ഇടുന്നത്. കുറേശ്ശെ കുറേശ്ശെ ഭാഗങ്ങൾ, അത് നിങ്ങൾ പലവട്ടം ഓതി ചൊല്ലി പഠിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാല്ലാ നമുക്ക് മാലയിലേക്കും അതുപോലെ തന്നെ സലാമയത്തിലേക്കും പ്രവേശിക്കാം. بسم الله الرحمن الرحيم السلام عليك زين الأنبياء السلام عليك أتقى الأتقياء السلام عليك أسف الأسفياء السلام عليك أزكى الأزكياء صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك من ربي السماء السلام عليك دام بالانقضاء السلام عليك أحمد يا حبيبي السلام عليك طه يا طبيبي صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك أحمد يا محمد السلام عليك طه يا ممجد السلام عليك يا كهفا ومقصاد السلام عليك يا حسنا تفرد صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك يا ماحي الذنوب السلام عليك يا جال القروب السلام عليك يا خير الأنام السلام عليك يا بدر التمام صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك يا نور الظلام السلام عليك يا كل المرام السلام عليك يا ذا المعجزات السلام عليك يا هادي الهدات صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك يا ذخر العصاة السلام عليك يا حسن الصفات السلام عليك يا رب السماح السلام عليك يا زين الملاح صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك يا داعي الفلاح السلام عليك يا نور الصباح
السلام عليك يا حي الفلاح السلام عليك يا ركن الصلاح صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام عليك يا خير الأجائر السلام عليك يا لوء البصائر السلام عليك يا عالي المفاخير السلام عليك يا بحر الدخائر صلواتي على النبي والسلام وهو خير الأنام بدر التمام السلام على المقدم للإمام السلام على المشفع في القيامة السلام على المضلل بالغمامة السلام على توج بالكرامة صلواتي على النبي والسلامي وهو خير الأنام بدر التمام السلام على الخلاصة من تهاما السلام على المبشر بالسلامة السلام على محمد الرسول السلام على النبي أبي البتول صلواتي على النبي وسلامي وهو خير الأنام بدر تمام السلام على الخليفة من كافينا أبي بكر مفيد الجاهدين كذاك عمر ولي الصالحين وذي النورين رئيس الناس كينا صلواتي على النبي والسلام وهو خير الأنام بدر تمام كذاك علي السامي يقينا وآليك كلهم والتابعين السلام على صحابك أجمعين وتابعيهم وتابع التابعين صلواتي على النبي والسلام وهو خير الأنام بدر تمام صلاة وتسليم وأزكى تحيتي على المصطفى صلوا عليه وسلموا وصلي على جميع الأنبياء والمرسلين والحمد لله رب العالمين آمين റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ഹബീബായ പ്രവാചകൻ്റെ പേരിൽ ചൊല്ലിയതായ സ്വലാത്തിനെ ആ പുണ്യ റൗളാ ഷെരീഫിലേക്ക് നീ എത്തിക്കണേ അല്ലാ. ഹബീബിൻ്റെ ചാരത്ത് ചെന്നണയാ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. ഹബീബിനോടൊത്ത് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹു ഹബീബിനെ കാണാതെ ഞങ്ങൾ നീ മരിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്ത്, ഞങ്ങൾ ചൊല്ലിയ സലാം റബ്ബേ, ഞങ്ങളുടെ പേരും അഡ്രസ്സ് സഹിതം ഹബീബായ പ്രവാചകൻ്റെ റൗളയിൽ നീ എത്തിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മത്തിക യാ അർഹമർ റഹീം. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم
ألا إن أولياء الله لا خوف عليهم ولا هم يحزنون بالكتب رباني والغوص صمداني والنور رحماني نجينا يا الله يلاك العميل دشكم مودايوبا ഏകനി പാദത്തിൽ എഫോളുള്ളവർ ആരുണ്ടാതെനോട് ഹാജത്ത് തേടുവാൻ ഹാജത്ത് അവർക്ക് ഞാൻ വീട്ടുമാതെന്നോവർ ബിൽകുത്തുബി റബ്ബാനി വൽ ഹൗസി സമദാനി വൻ നൂരി റഹ്മാനി നജീന യ അല്ലാ തഫാദേ അബ്ദുൽ മാലിക്കിൽ ഖാറുനൂനി തങ്കാളെ ഒരു ചൊല്ലാൽ ഓരാണ്ട് ഫർത്തോവർ ഇപ്പോലെ അള്ളാടെ അടുവാൻ കരുതിട്ട് ഈ വണ്ണം മൂവാണ്ട് ചുചുറ്റി നടന്നോവർ ബിൽകുത്തുബി റബ്ബാനി വൽ ഹൗസി സമദാനി വൻ നൂരി റഹ്മാനി നജീന യ അല്ലാ സയ്യിദ് റഫായിയ വർ ഹാദി മണോർക്ക് ഷജറുൽ യഖീൻ തന്നെ കാട്ടി കൊടുത്തോവർ തന്റെ ഓട് ഫീറ ഫായോർ മുതലൊന്നും തിന്നില്ല അനുവാദം കൂടാതെ എന്നോവർ ബിൽകുത്തുബി റബ്ബാനി വൽ ഹൗസി സമദാനി വൻ നൂരി റഹ്മാനി നജീന യ അല്ലാ ോട് അടുത്തത് കെഫീരേ അയിൽ കരുവിഷി ഫോലെന്ന് ചൊന്നോവർ അള്ളാട് ഞാൻ ചേർന്നേൽഫാരി ചൊല്ലുവാൻ അമ്പും തോടും ഫോലെന്ന് പറഞ്ഞോവർ ബിൽകുത്തുബി റബ്ബാനി വൽ ഹൗസി സമദാനി വൻ നൂരി റഹ്മാനി നജീന യ അല്ലാ ഫച്ച മാദിരഗ അന്തരഷ്കം കുബ ഫട്ടാങ്ങേന കല്ലാ തന്നെന്ന് ചൊന്നോവർ തിങ്ങി മലകുകൾ കുബ കഗതനിൽ തസ്ബീഹും ചെയ്തിട്ടി ും ഞാനോവർ ബിൽകുത്തുബി റബ്ബാനി വൽ ഹൗസി സമദാനി വൻ നൂരി റഹ്മാനി നജീന യ അല്ലാ മുത്ത് ബേദാംബരും സ്വഹാബകളും പോലെ മേൽമാ മുരീദുകൾ ചെയ്യുമെന്നോവർ വണ്ണം മീകച്ചേ മകമതും വിട്ടി കടന്ന് ഞാനെന്ന് പറഞ്ഞോവർ ബിൽകുത്തുബി റബ്ബാനി വൽ ഹൗസി സമദാനി വൻ നൂരി റഹ്മാനി നജീന യ അല്ലാ അന്ന് ഓരോ ചൊല്ലേട്ടവർ മകാമിനെ ആരോരുമോരുത്തർക്കും യഥാതെന്നോവർ എന്നും എനക്ക് തനക്കാക്കി വെച്ച ഞാൻ ഈ വണ്ണം തന്നെയും ശബ്ദത്തെ കേട്ടോവർ ബിൽകുത്തുബി റബ്ബാനി വൽ ഹൗസി സമദാനി വൻ നൂരി റഹ്മാനി നജീന യ അല്ലാ മുന്നം മോരേകളാൽ നാളിലും മുലകൂടിക്കും കാലം മുലരെ തോടാതോവർ ഇബ്ലീസ് അവരെ ചാന്തിഫാനായി ചെന്നാരേ ഇഫൽ എന്നെ തോടരുന്ന് ചൊന്നോവർ ബിൽകുത്തുബി റബ്ബാനി വൽ ഹൗസി സമദാനി വൻ നൂരി റഹ്മാനി നജീന യ അല്ലാ
എങ്കിലോ നിന്ന് ഞാൻ നവൽ മഖാമതിൽ ആകുവാനെന്ന് കരുതി ഫറഞ്ഞോവറർ എൻ്റെ മജ്ലിസിൽ ദിക്റും ഖുർആനും എണ്ണിയെ ദോഷം ഒന്നിലെന്ന് ചൊന്നോവർ മൗലാന മൗലാന യാ സാമിഉ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്തഉ റജാന അല്ലാഹി ഏകൽ കുറുദി ഫറയുംബൽ ആലത്തിലൊക്കെയും കേൾക്കുമാതെന്നോവർ ഹജ്ജാൽ ഖാലിലുള്ള തങ്ങൾ വിളി പോലെ ഹുക്കുമാലുടയവൻ കേൾപ്പിക്കുമെന്നോവർ മൗലാന മൗലാന യാ സാമിഉ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്തഉ റജാന അംബിയാക്കമാറുടുഫും ഉടുത്തു ഞാൻ അത്തഖിയ ആഭരണം മിമിടെന്ന് ചൊന്നോവർ ഞാൻ ഒരു വിർഫ് ഫഷൂദേ ഒരിക്കലും ചോക്കിയം തീരാതെ വിടില്ല എന്നോവർ മൗലാന മൗലാന യാ സാമിഉ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്തഉ റജാന തുടർച്ച ദുനിയാവിൻ നദ്ഫം ചെയ്യാതൊർക്കെ ദുഷ്കം കിയാമത്തിൽ ചെയ്യാതെന്നോവർ എന്റെ തോരീഖത്തിൽ തുടരാതൊർക്കുകയും ഏറ്റം സ്വീപത്തവർക്കെന്ന് ചൊന്നോവർ മൗലാന മൗലാന യാ സാമിഉ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്തഉ റജാന ഭാഷം ഹയാത്തിൽ ഞാൻ ചോദിച്ചു വാങ്ങുവാൻ എഫും നടഫും അതില്ലാന്ന് ചൊന്നോവർ അഞ്ചിരിക്കൂരിൽ ഇബാദത്ത് ചെയ്യോർക്ക് അല്ലാന്റെ റഹ്മത്തതുണ്ടെന്ന് ചൊന്നോവർ മൗലാന മൗലാന യാ സാമിഉ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്തഉ റജാന എന്നാ ഓരോരുത്തർ അറിയാതിരുന്നെങ്കിൽ ഏറ്റം എനക്ക് ഖൈറെന്ന് പറഞ്ഞോവർ എന്നോടോരുത്തർ ഫീരിശം വെച്ചെങ്കിലോ ഏറ്റം ഫീരിശം ഞാൻ വെക്കുമതെന്നോവർ മൗലാന മൗലാന യാ സാമിഉ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്തഉ റജാന ഫാരിൽ ഒരു ഫുൽഫം എന്നെ നോക്ക് കൂടാതെ ഫച്ച ഫാടില്ല അതെന്ന് പറഞ്ഞോവർ മേൽമാത്തോരിക്കുന്ന ബഹറിൽ ഞാൻ മുങ്ങുമ്പോൾ മട്ടില്ല റഹ്മത്തതില്ലെന്ന് ചൊന്നോവർ മൗലാന മൗലാന യാ സാമിഉ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്തഉ റജാന ഏറ്റം വലികളും ഈ ബഹറിൽ മുങ്ങിയിട്ട് ഈമാനം തെറ്റി മൗതായെന്ന് ചൊന്നോവർ എന്നില്ലാവൻ ചെയ്ത റഹ്മത്തം ബഹ്റതിൽ ആർക്കും കിയാമത്തോളം ചെയ്യാതെന്നോവർ മൗലാന മൗലാന യാ സാമിഉ ദുആന റിഫാഇ ശൈഖീന ലാ തഖ്തഉ റജാന.
صلاةٌ وتسليمٌ وأزكى تحيتي على المصطفى صلوا عليه وسلموا صل على جميع الأنبياء والمرسلين والحمد لله رب العالمين تقبل الله آمين അഹ്വേ റഹ്മാനായ റബ്ബേ സുൽത്താനുൽ ആരിഫീൻ അഷ്ഷേഖ് അഹമ്മദുൽ കബീർ റിഫായി തങ്ങളുടെ പേരിൽ ഞങ്ങൾ ചൊല്ലിയതായ ഈ മദ്ഹ് നീ സ്വീകരിക്കണേ റഹ്മാനെ. മഹാനവർഗളെ ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് കൂട്ടിയ ഈ സംഗമം ഞങ്ങളിൽ നിന്ന് കബൂൾ ചെയ്യണേ റഹ്മാനെ. മഹാനായ ഷെയ്ഖിനോടൊപ്പം നാളെ നിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് നമുക്കിനി ദിക്ര്, ഇസ്തിഗ്ഫാർ, സ്വലാത്ത് മജ്ലിസിലേക്ക് പ്രവേശിക്കാം. استغفر الله العظيم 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 يا حي يا قيوم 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 اشفي سلام قولا من رب الرحيم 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 اشفي لا اله الا الله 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 لا لا إله إلا الله اشفي صلى الله على محمد صلى الله عليه وسلم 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 اشفي اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اشفي اللهم صل على سيدنا محمد وعلى آل سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد طب القلوب ودوائها وعافية يد الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اشفي
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين ربي اغفر لي آمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس اشفي അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തഖബ്ബലല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ നാളെ നമ്മളെ ഖബറിലേക്ക് ഉപകരിക്കുന്ന സ്വാലിഹായ സൽക്കർമ്മമായി അല്ലാഹു ദീനെ ഖബൂൽ ചെയ്യട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവർക്കും സുഖം തന്നെയല്ലേ അല്ലാഹു സുബ്ഹാനഹു വതആല ഹത്തിലും വരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ ഒരുപാട് ആളുകൾ ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട് പലവരും മഹാനായ റിഫാൻ ഷെയ്ഖ് തങ്ങളുടെ ആണ്ട് ദിവസത്തിൽ ഇന്നലെയും ഇന്നും ഇനി നാളെയും ഒക്കെ ആയിക്കൊണ്ട് പലവരും മൗലൂദ് ഓതി മാല പാടിയവരൊക്കെ ഉണ്ട് അൽഹംദുലില്ലാ പലവർക്കും സമയം കിട്ടിയിട്ടില്ല അപ്പൊ ഇന്നും നാളെയൊക്കെ ആയി ചെയ്യാമെന്ന് മനസ്സിൽ കരുതിയവരൊക്കെ ഉണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹു ബഹുമാനിച്ചവരെ ബഹുമാനിക്കാനും ആദരിച്ചവരെ ആദരിക്കാനും അവരെ സ്മരിക്കാനും ഒക്കെ നാം നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ മഹാനായ റിഫാൻ ഷെയ്ഖ് സുൽത്താനുൽ ആരിഫീൻ ഒരുപാട് ശിഷ്യന്മാരുടെ ഗുരുവൈദ്യനായ മഹാനോർക്ക് ഒരുപാട് മനുഷ്യ ഹൃദയങ്ങളിൽ അടഞ്ഞുകിടക്കുന്ന മ്ലേച്ഛമായ വസ്തുക്കളെയൊക്കെ ഇല്ലായ്മ ചെയ്ത് അല്ലാഹ് എന്ന ചിന്തയിലേക്ക് മനുഷ്യൻ്റെ കൈപിടിച്ചുയർത്തിയ വലിയ ത്വരീഖത്തിൻ്റെ അങ്ങേയറ്റത്തെ മഷായിഖാണ് മഹാനായ റിഫാൻ ഷെയ്ഖ് തങ്ങൾ അല്ലാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ആക്കിബത്ത് നന്നാക്കി തരട്ടെ ഒരിക്കലും മഹാനായ ഷെയ്ഖ് അബൂ യൂസുഫ് ബദ്റാൻ ബിനു മൻസൂർ അൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു ഷെയ്ഖ് തഖിയുദ്ദീൻ അലി ബിനുൽ മുബാറക് റളിയല്ലാഹു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് എന്താണ് ഷെയ്ഖ് അഹമ്മദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ മഹാനായ റിഫാൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ കടൽ തീരത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ശിഷ്യന്മാർ ചുറ്റും ഇരിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ മഹാനായ ഷെയ്ഖ് തങ്ങൾ റിഫാൻ ഷെയ്ഖ് തങ്ങൾ പറഞ്ഞു നമുക്ക് ഇപ്പോൾ ചുട്ട മത്സ്യം കിട്ടിയിരുന്നെങ്കിൽ ചുട്ട മീന് കിട്ടിയിരുന്നെങ്കിൽ നമുക്ക് കഴിക്കാമായിരുന്നു എന്ന് ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു പറയേണ്ട താമസമ്മത ആ കടലിൽ നിന്ന് ഒരുപാട് മത്സ്യങ്ങൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള പല മത്സ്യങ്ങളും ഇങ്ങനെ മുകളിലേക്ക് ചാടിക്കരയിലേക്ക് വരികയാണ് കടലിൽ നിന്ന് ചാടി ഷെയ്ഖ് അവർകളുടെ അടുത്തേക്ക് വന്നു അടുത്തു വന്ന് വീണു ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു ഈ മത്സ്യങ്ങളൊക്കെ എന്നോട് ആവശ്യപ്പെടുന്നത് എന്നെ ഭക്ഷിക്കൂ ഷെയ്ഖ് അവർകളെ എന്നെ തിന്നൂ ഷെയ്ഖ് അവർകളെ എന്നെ ചുട്ടു തിന്നൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് മത്സ്യങ്ങൾ മഹാനായ റിഫായി ഷെയ്ഖ് തങ്ങളുടെ അടുത്തേക്ക് ചാടി വരുന്നത് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഷെയ്ഖ് അവർ
ഉപദേശപ്രകാരം അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ കുറച്ച് മത്സ്യങ്ങളൊക്കെ എടുത്ത് അത് അവരുദ്ദേശിച്ച രീതിയിൽ പാകം ചെയ്ത് ഭക്ഷണം കഴിച്ചു. നോക്കണേ, ശൈഖ് റളിയല്ലാഹു അൻഹു മനസ്സുകൊണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും ഉൾക്കടലിൽ പോയാൽ പോലും പിടിച്ചാൽ കിട്ടാത്ത നല്ല നല്ല ചെറു മത്സ്യങ്ങൾ വന്നുകൊണ്ട് ശൈഖ് റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് ചാടി, കടലിൽ നിന്ന് ചാടിയിട്ട് എന്നെ ഭക്ഷിക്കൂ എന്ന് പറയണമെങ്കിൽ മഹാനായ ശൈഖ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിലേക്ക് അങ്ങേയറ്റം എത്രമാത്രം പ്രീതിയുള്ളവനാകണം, എത്രമാത്രം അടുത്തവനാകണം. ആ ശൈഖ് റളിയല്ലാഹുവിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. തീർന്നില്ല മുഅ്മിനീങ്ങളെ, അങ്ങനെ മീനൊക്കെ പൊരിച്ച് ചുട്ടൊക്കെ ഇങ്ങനെ ഭക്ഷണം കഴിച്ചിങ്ങനെ ഇരിക്കുന്നതിന്റെ ഇടയിൽ ഒരു ശിഷ്യൻ ചോദിച്ചു, അള്ളാഹുവിന്റെ സ്ഥിര സാമീപ്യം നേടിയ ആളുടെ പ്രത്യേകത എന്താണ്? അള്ളാഹുവിന്റെ അടുക്കൽ അങ്ങേയറ്റം ബന്ധം സ്ഥാപിച്ച ആളുടെ പ്രത്യേകത എന്താണ്? റിഫായി ശൈഖ് തങ്ങളെ അങ്ങൊന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോ മഹാനായ ശൈഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിനോട് സാമീപ്യം നേടിയ ആളുകൾ, അള്ളാഹുവിനോട് അങ്ങേയറ്റം സാമീപ്യം നേടിയ ആളുകളുണ്ടല്ലോ, അവർക്ക് അള്ളാഹു നൽകുന്ന കഴിവെന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ കൈകാര്യം ചെയ്യാനുള്ള അവസരം അള്ളാഹു നൽകുന്നതാണ്. മരിച്ചവയെ ജീവിപ്പിക്കാനും ജീവനുള്ളതിനെ മരിപ്പിക്കാനും ഒക്കെ ഉള്ള ആ കഴിവ് അള്ളാഹു അവന് നൽകും എന്ന് ശൈഖ് അവർക്ക് ശിഷ്യനോട് പറഞ്ഞപ്പോ ശൈഖ് റളിയല്ലാഹു അൻഹുവിനോട് ശിഷ്യൻ പ്രത്യുത്തരം നൽകിയെങ്കിൽ അതിനൊരു ദൃഷ്ടാന്തം ഞങ്ങൾക്ക് കാണിച്ചു തരണേ, അതിനൊരു ഞങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ദൃഷ്ടാന്തം ഒന്ന് കാണിച്ചു തരണേ ശൈഖേ എന്ന് പറഞ്ഞപ്പോ മഹാനായ റിഫായി ശൈഖ് തങ്ങള് അതാ അവരൊക്കെ ഭക്ഷണം കഴിച്ച അവർ മീനിനൊക്കെ ചുട്ടു തിന്ന ആ പാത്രത്തിലേക്ക് നോക്കി, അതിൽ മീനിന്റെ മുകളിൽ ഇറച്ചിയില്ല, വെറും മുള്ളു മാത്രമാണ്, തലയും വാലുമുണ്ട്, മുള്ളുണ്ട്. അങ്ങനത്തെ ആ മത്സ്യത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടുകൊണ്ട് മഹാനായ സുൽത്താനുൽ ആരിഫീൻ ശൈഖ് റിഫായി തങ്ങൾ പറഞ്ഞു, ഓ മത്സ്യങ്ങളെ, അള്ളാഹുവിന്റെ അനുമതി പ്രകാരം നിങ്ങൾ എഴുന്നേറ്റ് വന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോകുക എന്ന് പറഞ്ഞപ്പോ ആ പാത്രത്തിൽ ഉണ്ടായിരുന്ന മത്സ്യങ്ങൾ അതാ കിടന്ന് പിടക്കുന്നു, അവരുടെ ശരീരം പൂർവസ്ഥിതിയിലേക്ക് എത്തുന്നു. അവർ ആ മത്സ്യക്കൊട്ടയിൽ നിന്ന്, അവർ ആ ഭക്ഷിച്ചിട്ട അവശിഷ്ട പാത്രത്തിൽ നിന്ന് ജീവൻ തുളുമ്പിക്കൊണ്ട് ചാടിക്കൊണ്ട് ആ കടലിന്റെ വെള്ളത്തിന്റെ അഴിയിലേക്ക് ഉളയിട്ടു പോവുകയാണ്. അള്ളാഹുവിന്റെ സാമീപ്യം നേടിയ ആളുകൾക്ക് അള്ളാഹു നൽകുന്ന അത്ഭുതകരമായ കഴിവാണ്. മഹാനായ ശൈഖ് അവർക്ക് പറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. ആ മഹാനവർക്കോടൊപ്പം നാളെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനാണെന്ന് നമുക്ക് തൗഫീഖ് നൽകട്ടെ. സമാനമായ സംഭവം മഹാനായ മുഹയ്യിദ്ദീൻ ശൈഖ് തങ്ങളുടെ ചരിത്രത്തിലും ഉണ്ടായില്ലേ? കോയിയുടെ മുള്ളോട് കൂന്ന് ചെന്നാരെ കൂശാതെ ങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്, ഉമ്മാരൊക്കെ പാടുന്നതാണ്, കോഴിനെ തിന്ന് അതിന്റെ എല്ലും അതുപോലെയുള്ള ഭാഗങ്ങളൊക്കെ കൂട്ടിയിട്ട് അതിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അള്ളാഹുവിന്റെ അനുമതി പ്രകാരം എഴുന്നേറ്റുപോ കോഴി എന്ന് പറഞ്ഞപ്പോ കൂകിക്കൊണ്ട് കോഴി പറന്നുപോയ സംഭവം നമുക്കറിയാമല്ലോ. മഹാനായ മൂസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ആ മുജിസത്തന്നോണം പലതരത്തിലുള്ള പക്ഷികളെ പിടിച്ച് അറുത്ത് അതിന്റെ മാംസങ്ങൾ മിക്സ് ചെയ്ത് മൂന്നാല് കുന്നിന്റെ മുകളിൽ വെച്ചുകൊണ്ട് അവിടെ നിന്ന് പേര് വിളിച്ചപ്പോ ഓരോ കുന്നിന്റെ മുകളിലുമുള്ള ഓരോ മാംസകഷ്ണങ്ങൾ വന്ന് പറന്നു വന്ന് ഒന്നായിക്കൊണ്ട് അത് പഴയ പക്ഷി രൂപത്തിലായിക്കൊണ്ട് പറന്നുപോയ സംഭവം നമ്മൾ കേട്ടിട്ടില്ലേ? പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ സാമീപ്യം നേടിക്കഴിഞ്ഞാൽ ഇതൊന്നും വലിയ പ്രശ്നമല്ല. അല്ലാഹുവിലേക്ക് അടുക്കാൻ നാം ശ്രമിക്കണം. അല്ലാഹുമായി അടുത്ത അങ്ങേയറ്റം അടുത്ത മഹാന്മാരുമായി കൂടുതൽ അടുക്കാൻ, അവരെ സ്മരിക്കാൻ, അവരുടെ പേരിൽ ഫാത്തിഹ ഓതാൻ, യാസീൻ ഓതാൻ, മൗലിദ് ചൊല്ലാൻ, മാല ചൊല്ലാൻ ഒക്കെ നമുക്ക് കഴിയണം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. ശബ്ദത്തിനൊരു ചെറിയ പ്രശ്നമുണ്ട്.
ഒക്കെ ദ്വാരക്കാട്ടോ. നിങ്ങളിന്റെ ഉമ്മാന്റെ ആണ്ടാണ് വരുന്നത്, ഞാനിങ്ങനെ സൂചിപ്പിച്ചിരുന്നു അല്ലേ. ആ നിങ്ങളൊക്കെ ഓതുന്നുണ്ടാവും, ഓത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ടാവും. ഉൾപ്പെടുത്തണം. അള്ളാഹു നമ്മിൽ നിന്ന് മരിച്ചവർക്കൊക്കെ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നഫീസത്ത് കരുനാഗപ്പള്ളി, മകൾ 2 മാസം ഗർഭിണിയാണ്, ബ്ലഡ് കുറയുന്ന അസുഖമുണ്ട്, പ്രത്യേകം ദുആവസിയത്ത് ചെയ്തിരിക്കുകയാണ്. യാസീൻ ഓതുക. മഹാന്മാരായ സ്വാൽബദ്രീങ്ങളുടെ പേരിൽ നഫീസത്തിന് ബസിരിയ, ഖാസിം വൈനുള്ളാഹി കവരത്തി, അതുപോലെ തന്നെ മറിയം ബീവിയുടെ പേരിൽ. എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, അൻവരിയാണ്, നാടിൻ്റെ അടുത്താണ് വീട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഗർഭിണിയായപ്പോൾ 2 കുട്ടികളാണ് ഗർഭത്തിലുള്ളത്. ഡോക്ടറേറ്റ് കൊണ്ടുപോയപ്പോൾ ഡോക്ടർ പറഞ്ഞു 2 കുട്ടികൾക്കുള്ള വെള്ളം വയറ്റിലില്ല, അതുകൊണ്ട് 1 കുട്ടീനെ ഗർഭത്തിലിട്ടിട്ട് കൊല്ലണം, അല്ലെങ്കിൽ 2 പേരും മരിച്ചു പോകും. അപ്പോൾ ഒന്നിനെ ഏതാണ്ട് വേർപ്പെടുത്തണം, അപ്പോൾ കുട്ടി ചാപ്പിള്ളയാവും, പിന്നെ പ്രസവിക്കുന്ന സമയത്ത് എടുക്കാം എന്നുള്ള രീതി ഡോക്ടർ പറഞ്ഞപ്പോൾ ഒരു ലേഡി ഡോക്ടറാണ്. അപ്പോൾ നമ്മളെ സുഹൃത്തൊരു ഉസ്താദാണ്. ഉസ്താദ് പറഞ്ഞ അൻവരി ഉസ്താദ് പറഞ്ഞു ഇൻഷാല്ലാ ഞാനൊന്ന് ആലോചിക്കട്ടെ, ഇപ്പം ഏതായിരുന്നാലും വേണ്ട, ഇപ്പം എന്തെങ്കിലും വേറെ എന്തെങ്കിലും മരുന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ തരാൻ പറഞ്ഞു. അങ്ങനെ പോയി അദ്ദേഹം അത് കഴിഞ്ഞ് 3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചെന്നു, ചെക്കപ്പിന് ചെന്നു. ഇപ്പം എങ്ങനെ ഉണ്ട് നോക്കി പറഞ്ഞു. അപ്പം നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, അത്യാവശ്യത്തിനേറെ വെള്ളമുണ്ട്, മൂപ്പര് കുട്ടികളെ ഉണ്ടായി നന്നായി അവിടെ ചാടിക്കളിക്കുന്നുണ്ട്. ഡോക്ടറാകെ അത്ഭുതപ്പെട്ടു പോയി. ഡോക്ടർ ചോദിച്ചു എന്ത് ചികിത്സയാണ് നിങ്ങൾ നടത്തിയത്? ഈ കുട്ടിയുടെ ഭാര്യയുടെ ഗർഭപാത്രത്തിൽ വെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയല്ലോ, എന്ത് അത്ഭുത ചികിത്സ നടത്തിയെന്ന് ചോദിച്ചപ്പോൾ പറയാം, അത് ഞങ്ങൾ ആത്മീയ ചികിത്സയാണ് നടത്തിയത്, അലോപ്പതിയും യുനാനിയും ആയുർവേദം എന്നല്ല, ആത്മീയ ചികിത്സയാണ് നടത്തിയത്. അങ്ങനെ ഡോക്ടറെ നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ, ഡോക്ടർക്ക് കുട്ടികളില്ല, ഡോക്ടറെ നിർബന്ധിച്ച് ചോദിച്ചപ്പോൾ കാര്യം പറഞ്ഞു കൊടുത്തു. മഹാനായ ദിഫായി തുരീഖത്തിൻ്റെ, അതുപോലെ ഖാദിരിയ തുരീഖത്തിൻ്റെ ഒക്കെ എല്ലാ തുരീഖത്തിൻ്റെയും മശായിഖായ, മശായിഖന്മാരിൽ പ്രമുഖനായ കവരത്തി ദ്വീപിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഖാസിം വലിയുള്ളാഹി കവരത്തി, തങ്ങളുടെ പേരിൽ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് അൻവരി ഫാത്തിഹ ഓതി ഭാര്യയോട് ഫാത്തിഹ ഓതാൻ പറഞ്ഞു. അദ്ദേഹം ഫാത്തിഹ ഓതി വെള്ളം മന്ത്രിച്ചു കുടിച്ചു. സുബ്ഹാനല്ലാഹ്. ഗർഭസംബന്ധമായ വയറ്റിൽ വെള്ളമില്ലാതെ 1 കുട്ടിയെ കൊന്നുകളയണമെന്ന് മെഡിക്കൽ സയൻസ് പറഞ്ഞപ്പോൾ കവരത്തി ദ്വീപിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷെയ്ഖ് പറഞ്ഞു, വേണ്ട മോനെ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്ഭുതമെന്നോണം. അവിടെ ആ കുട്ടിക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇന്നും ആ മക്കൾ മുറ്റത്ത് ഓടിക്കളിച്ച് നടക്കുകയാണ്. അള്ളാഹു ആ മക്കൾക്ക് നമ്മളൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ കാസിം വരുന്നതായി കവരത്തി തങ്ങളുടെ പേര് ഫാത്തിഹോദാനെ യാസീനോദാ മതങ്ങളും നിസ്സാരാക്കൊന്നും വേണ്ട, അങ്ങോട്ട് ഓതിക്കൂടി. മഹാന്മാരുടെ വറക്കത്ത് കൊണ്ട് അള്ളാഹു സലാമത്ത് നൽകട്ടെ. കാസിം വരുന്നതായി കവരത്തി, കവരത്തി ദ്വീപിലുള്ള സ്ത്രീകൾക്ക് പ്രസവവേദന കുറവാണെന്നാ, കാരണം മഹാനവർക്കുള്ള കറാമത്താണ് അവിടെ. അവിടെ ഉള്ളവരൊക്കെ മഹാനവർക്കുള്ള പേര് യാസീനോദും ഹത്തുമോദും പൈസ നേർച്ചാക്കും, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ സമാധാനമാകും. പണ്ടും പ്രസവമൊക്കെ നടന്നിരുന്നത് നഫീസത്ത് മാല പാടി തീരിനോടുകൂടി പ്രസവിക്കലാണ് അല്ലേ. 82 വയസ്സായ വല്യന്മാരൊക്കെ നമ്മുടെ മജ്ലിസിലുള്ളതാണ്. എവിടെയാണ് ആശുപത്രി, എവിടെയാണ് ഡോക്ടർ, ആരാണ് കൊണ്ടുപോകുന്നത് ഒക്കെ. അപ്പുറത്ത് നിന്ന് നഫീസത്ത് മാല, ഇപ്പുറത്ത് നിന്ന് പിന്നെ മൊഹീദ്ദി മാല, റിഫായി മാല, ഇങ്ങനെ മാലകൾ പാടിയിട്ടാണ് പ്രസവിച്ചിരുന്നത് അല്ലേ. അല്ലാഹു സുബ്ഹാനഹു തആല പഴമയിലെ ഈ മാനിക ആ ആവേശം നമുക്ക് അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ റബ്ബിൽ ആലമീൻ. ജമീല ടി കെ സ്വലാത്ത് 7000 ചൊല്ലിയിട്ടുണ്ട്, അതുപോലെ ഒരുപാട് പേര് സ്വലാത്ത് ചൊല്ലിയത് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ, കബൂലാക്കട്ടെ, റസൂലുള്ളാഹിന്റെ ഹദ്റത്തിലേക്കൊക്കെ എത്തിച്ചു നൽകട്ടെ. അതുപോലെ ഫൈസിയ ഷാബു മുറാദ് ഹാസിലാക്കാൻ പ്രത്യേക ദുആവസിയത്ത് വില്ലേജിൽ നിന്ന് നമ്പർ കിട്ടാൻ വേണ്ടി പ്രത്യേക ദുആവസിയത്ത് അള്ളാഹുവിന് സലാമത്ത് നൽകണേ. റഹ്മാനെ, സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള ഭവനം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്പറുകൾ, എന്തൊക്കെ തടസ്സങ്ങളൊക്കെ നീക്കി റാഹത്തിലാക്കി കൊടുക്കണേ. അല്ല സഫീദ സുഖപ്രസവത്തിന് വേണ്ടി ദുആവസിയത്ത് അള്ളാഹുവിന് സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണേ. അല്ല ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം നൽകണേ. അല്ല റമീസ ഉമ്മയുടെ തലവേദന മാറാൻ ദുആവസിയത്ത്, അള്ളാഹു അസുഖം കൊണ്ട് ബുദ്ധിമുട്ട് എല്ലാവർക്കും നീ ശിഫ നൽകി, റാഹത്ത് നൽകി, സമാധാനം നൽകി അനുഗ്രഹിക്കണേ. അല്ലാ അള്ളാഹു ഒരുപാട് ആളുകൾ ദുആവസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ മുറാദ് ഹാസിലാക്കാൻ, വിഷമങ്ങൾ നീറാൻ, നീ അതുപോലെ തന്നെ കടം കൊണ്ട് പ്രയാസപ്പെടുന്നത്, അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും നീ സലാമത്ത് നൽകി, റാഹത്ത് നൽകി, സന്തോഷത്തിലാക്കണേ. അല്ലാ ഇൻഷാ അല്ലാ നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك. اللهم صل على سيدنا محمد طب القلوب
بودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. سبحان المبدي سبحان الباقي سبحان الملي سبحان العلي الأعلى سبحانه وتعالى لا شريك له برحمتك يا أرحم الراحمين. لا إله إلا الله الموجود بكل زمان. لا إله إلا الله المعروف بكل إحسان. لا إله إلا الله المعبود بكل مكان. لا إله إلا الله المذكور بكل لسان. لا إله إلا الله كل يوم هو في شأن. لا إله إلا الله الأمان الأمان من زوال الليل ومن شد الشيطان ومن ظلم السلطان. يا قديم الإحسان يا غفور يا غفار برحمتك يا أرحم الراحمين. പടച്ചവനെ ലോകരക്ഷിതാവായ അർഹമു റഹീമായ അല്ലാഹ്, ഞങ്ങൾ ഓതിയതായ പരിശുദ്ധമായ ഖുർആനു ശരീഫിനെ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബായ പ്രവാചകൻ്റെ പേരിൽ ഞങ്ങൾ ഓതിയതായ ചൊല്ലിയതായ ദിക്റുസ്സലാത്തുകൾ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹു ഖത്തം ഓതിയിട്ടുണ്ട്, നീ കബൂലാക്കണേ അല്ലാഹ്. മഹാനായ ജീലാനി തങ്ങൾ അവരുടെ മദ്ഹ് ഞങ്ങൾ പാടിയിട്ടുണ്ട്, സ്വീകരിക്കണേ അല്ലാഹ്. ഈ മജ്ലിസിലേക്ക് സദഖ നൽകിയവരുണ്ട്, അല്ലാഹ് നീ കബൂലാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ നിൻ്റെ മഹല്ല ൊണ്ട് അല്ലാഹ്, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്രമങ്ങളും ചെയ്തെല്ലാ സൽക്രമങ്ങളും സദക്കകളെല്ലാ ഇബാദത്തുകളും ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാഹ്. ഇതൊക്കെ നാളെ ഞങ്ങളുടെ കബറിലേക്ക് ഉപകരിക്കുന്ന സൽക്രമമാക്കണേ അല്ലാഹ്. അല്ലാഹു ഇതിനൊക്കെ മിഥുലു തവാബിന് ഹബീബായ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവിടുത്തെ ഷഫാഅത്ത് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളെ അഹ്ലുകാരെയും ഉൾപ്പെടുത്തണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ എല്ലാ അംബിയാക്കളുടെ മുർസലി െ ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അസ്വഹാബുൽ ബദരീങ്ങളെ ഹുദീങ്ങളെ ഹന്ദക്കീങ്ങളെല്ലാ സ്വഹാബത്തെ ഗ്രാമിൻ്റെ ഹലറത്തിലേക്കും എത്തിക്കണേ അല്ലാ. വഹ്മാനായ റബ്ബേ എല്ലാ ഔലിയാക്കളുടെ ഹലറത്തിലേക്കും എത്തിക്കണേ അല്ലാ. പ്രത്യേകിച്ച് സുൽത്താനുൽ ഔലിയ ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളുടെ ഹലറത്തിലേക്ക്, സുൽത്താനുൽ ആരിഫീന ഷെയ്ഖ് അഹമ്മദുൽ കബീർ റിഫായി തങ്ങളുടെ ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. വഹ്മാനായ റബ്ബേ മശായിഖന്മാരുടെ കീഴിലുള്ള ഈ മശായിഖന്മാരുടെ ദർജ ിലുള്ള ഈ മശായിഖന്മാരുടെ സിൽസിലയിലുള്ള എല്ലാ മഹാന്മാരായ ഔലിയാക്കൾ, അല്ലാഹുവേ ദുനിയാവിൻ്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള മേഖലകളിൽ ജീവിച്ചിരിക്കുന്ന മരണപ്പെട്ടുപോയ എല്ലാ ഔലിയാക്കളെയും ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ നിൻ്റെ മഹല്ലഫതിൽ കൊണ്ട് ഞങ്ങൾ സിയാറത്ത് ചെയ്ത ഞങ്ങൾ ഫാത്തി ഓതിയിട്ടുള്ള ഞങ്ങൾ നാടുകളിൽ അന്തി വിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അള്ളാഹുവേ സ്വാലിഹീങ്ങളെ സജ്ജനങ്ങളെ ശുഹദാക്കളെ സിദ്ദീഖീങ്ങളെ മശായിഖന്മാരുടെ ഖൈറിൻ്റെ അഹ്ലുകാരുടെ എല്ലാവരുടെയും ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. റബ്ബെ അവർക്കൊക്കെ നിൻ്റെ അടുക്കലുള്ള പദവികളെ ദർജകളെ സ്ഥാനങ്ങളെ ഉയർത്തി കൊടുക്കണേ അല്ലാ. അവരുടെയൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളൊക്കെ ആക്ഷേപത്തിൽ നിന്നാക്കി തരണേ അല്ലാ. ഞങ്ങളൊക്കെ ഈ മാനസലാമത്തിലാക്കി തരണേ അല്ലാ. ഇരുലോക വിജയങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബെ ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്. റബ്ബെ ഞങ്ങൾ ചെയ്ത ദോഷങ്ങളുടെ ഫലമായി ഞങ്ങളെ നീ ശിക്ഷിക്കല്ല പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങൾക്ക് നീ വിട്ടുവീഴ്ച ചെയ്തു തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ പുറത്തു തരണേ അല്ലാ. റഹ്മാനായ റബ്ബേ ഞങ്ങളുടെ ഉമ്മ വഴിക്ക് ഉപ്പ വഴിക്ക് കൂട്ടുകുടുംബാദികളിൽ നിന്ന് ബന്ധുമിത്രാദികളിൽ നിന്ന് മരിച്ചു എല്ലാവരുടെയും ഹളറത്തിലേക്ക് ഇതിൻ്റെ സവാബിനെത്തിക്കണേ അല്ലാ. അല്ലാഹുവേ മജ്ലിസിൽ റബ്ബേ എൻ്റെ ഉമ്മ മരിച്ചു പോയിരിക്കുന്നു, ഉപ്പ മരണപ്പെട്ടു പോയിരിക്കുന്നു, സഹോദരൻ മരിച്ചു പോയിരിക്കുന്നു. അതുപോലെ ഈ മജ്ലിസിൽ നിന്ന് ഉപ്പ മരിച്ചു പോയരുണ്ട്, ഉമ്മ മരണപ്പെട്ടു പോയരുണ്ട്, സഹോദരന്മാർ മരിച്ചു പോയരുണ്ട്, സഹോദരിമാർ മരിച്ചു പോയരുണ്ട്, ഭാര്യ മരിച്ചു പോയരുണ്ട്, ഭർത്താവ് മരിച്ചു പോയരുണ്ട്, വല്യപ്പമാർ വല്യമ്മമാർ മരണപ്പെട്ടു പോയവരുണ്ട്. കെട്ടുബന്ധത്തിൽ നിന്ന് സുഹൃത്ത് ബന്ധങ്ങളിൽ നിന്നും റബ്ബേ പലവിധ ബന്ധങ്ങളിൽ നിന്നായിക്കൊണ്ട് പലവരും മരണപ്പെട്ടു പോയവരുണ്ട് അല്ലാ. റഹ്മാനായ റബ്ബെ ഞങ്ങൾക്ക് ഇൽമു പഠിപ്പിച്ചെന്ന ഉസ്താദുമാരിൽ പലവരും മരിച്ചു പോയിരിക്കുന്നു അല്ലാ. അവരുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് മരണപ്പെട്ടു പോയിരിക്കുന്നു അല്ലാ. അല്ലാഹു ഞങ്ങളെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, ഭക്ഷണം നൽകിയവർ അല്ലാഹുവേ നിന്റെ മഹാനുഭാവത്തിൽ കൊണ്ടല്ലാ. അള്ളാഹുവേ അവരുടെയൊക്കെ ഹളറത്തിലേക്ക് ഇതിൻ്റെ സവാബിനെത്തിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഇവിടെ ആണ്ട് ദിവസമാണെന്ന് അറിയിച്ചവരുണ്ട്, ഖത്തമോദിയവരുണ്ട്, ദിക്ർ ചൊല്ലിയവരുണ്ട്, സ്വലാത്ത് ചൊല്ലിയവരുണ്ട്, യാസീനോദിയവരുണ്ട്. റഹ്മാനായ റബ്ബെ അവരുടെയൊക്കെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവരിൽ നിന്ന് മരിച്ചു എല്ലാവരുടെയും കബറിടത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ. അവരുടെ കബറൊക്കെ നീ ജന്നത്താക്കി കൊടുക്കണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, മജ്ലിസിൽ നിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്തിയിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട വല്യപ്പമാര്, വല്യമ്മമാര്, ഉപ്പമാര്, ഉമ്മമാര്, സഹോദരി സഹോദരന്മാര്, അള്ളാഹു അവരുടെ നിന്ന് മരിച്ചു എല്ലാവരുടെയും ഹലറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഞങ്ങളുടെയും അവരുടെയൊക്കെ എല്ലാവിധ പാപങ്ങളും നീ വിട്ടു പുറത്തും അപാക്കി തരണേ അല്ലാ. ആഫത്ത് മുസീബത്തുകളിൽ, അപകടങ്ങളിൽ, പെട്ടെന്നുള്ള മരണങ്ങളിൽ, മാറാവ്യാധികളിൽ, ക്യാൻസർ ട്യൂമർ പോലത്തെ രോഗങ്ങളിൽ നിന്ന്, പകർച്ചാവ്യാധികളിൽ നിന്ന് ഞങ്ങളെ, ഞങ്ങളെ അഹലുകാരെ നീ കാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഈ രോഗം ബാധിച്ചുകൊണ്ട് അതിൻ്റെ സൈഡ് എഫക്റ്റിലൂടെയൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. ന്യൂമോണിയ ബാധിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ശ്വാസമുട്ടുകൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് അല്ലാഹുവേ റബ്ബേ. വെന്റിലേറ്ററിൽ കഴിയുന്ന രോഗികളുണ്ട് അല്ലാ. ഓപ്പറേഷൻ കഴിഞ്ഞു കിടക്കുന്ന രോഗികളുണ്ട് അല്ലാ. ഓപ്പറേഷന് വേണ്ടി കാത്തു കിടക്കുന്ന രോഗികളുണ്ട് അല്ലാ. മാനസിക സംഘർഷങ്ങൾ കൊണ്ട് പ്രയാസമായ മക്കളുണ്ട് അല്ലാ. റഹ്മാനായ റബ്ബേ, നീ സലാമത്ത് നൽകണേ അല്ലാ. നീ ശിഫ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളിലുള്ള രോഗികളുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. രോഗം എന്താണെങ്കിലും അതിനുള്ള ചികിത്സ നിൻ്റെ അടുക്കൽ വളരെ നിസ്സാരമാണല്ലോ അല്ലാ. ഞങ്ങളിലുള്ള രോഗികളുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബെ, പ്രത്യേകിച്ച് ഇന്നത്തെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി നൽകണേ അല്ലാ. അതെയോ, അവരിലുള്ള രോഗികളുടെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ അല്ലാ. സലാമത്ത് നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റബ്ബേ. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, സ്വർണം തിരിച്ചു കിട്ടാതെ ബുദ്ധിമുട്ടിക്കുന്നവരുണ്ട് അല്ലാഹുവേ. ഞങ്ങൾ ആരെ നീ കടക്കാരായി കൊണ്ട് മരിപ്പിക്കല്ല അല്ലാ. കടങ്ങൾ വീട്ടാനുള്ള സാമ്പത്തിക അഭിവൃദ്ധി നൽകണേ അല്ലാ റബ്ബേ. വീട് സ്ഥലം വിറ്റുപോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, മാന്യമായ ഇടപാടുകാരെ എത്തിച്ചു നൽകണേ അല്ലാ. വീട് പണി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, തറപ്പണി കഴിഞ്ഞ് വീട് പണി ബാക്കി തുടങ്ങാൻ കഴിയാതെ പ്രയാസപ്പെട്ടിരിക്കുന്നവരുണ്ട് റഹ്മാനായ റബ്ബെ. ചിലവർക്ക് മണ്ണുമില്ല, വീടുമില്ല, പ്രയാസപ്പെടുന്നവരുണ്ട്, കോട്ടേഴ്സിൽ താമസിക്കുന്നവരുണ്ട് അല്ലാഹു. എല്ലാവർക്കും നീ ഹൈറായ ഭവനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ റബ്ബെ. ഞങ്ങളുടെയൊക്കെ മായിഷത്തിൻ്റെ മാർഗത്തിന് ജോലികളിൽ, ബിസിനസ്സിലും, കച്ചവടം, കൃഷിയിടങ്ങളിൽ, വിദേശത്തും സ്വദേശത്തുമുള്ള എല്ലാ ഇടപാടുകളിലൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാ. ജോലി സംബന്ധമായ പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, മശക്കത്തുകളിൽ നിന്ന്, വിസ സംബന്ധമായി, അക്കാമ സംബന്ധമായി, തനാസുല സംബന്ധമായി, കഫാലത്ത് സംബന്ധമായി, എക്സിറ്റ് സംബന്ധമായി, മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ സംബന്ധമായുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്നൊക്കെ ഞങ്ങളെല്ലാവരെയും നീ രക്ഷപ്പെടുത്തി സലാമത്തിലാക്കണേ അല്ലാ. അല്ലാഹു, ശത്രുതകളിൽ നിന്ന്, അസൂയയിൽ നിന്ന്, കരിങ്കണ്ണിൽ നിന്ന്, കരിനാക്കിൽ നിന്ന്, സിഹിർമാരണങ്ങളിൽ നിന്ന്, ശൈത്വാനിയത്ത്, ജിന്നിഫ്രീത്ത്, റുഹാനിയത്തിൻ്റെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബെ, വിവാഹപ്രായം എത്തിയ മക്കളുണ്ട് റബ്ബെ, അനുയോജ്യരായ ഇണകൾ നൽകണേ അല്ലാ. വിവാഹം കഴിഞ്ഞവരുടെ കുടുംബജീവിതത്തിലൊക്കെ നീ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് കൺകുളിർമയുള്ള മക്കളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ, കൺകുളിർമയുള്ള മക്കളെ നൽകണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാരുണ്ട് റബ്ബേ, സുഖപ്രസവം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമാണ്, അമ്മായിമ്മയും മരുമകളും തമ്മിൽ പ്രശ്നമാണ്, നാത്തൂമാരും തമ്മിൽ പ്രശ്നമാണ്, അങ്ങനെ ജീവിതത്തിൻ്റെ, കുടുംബജീവിതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രശ്നങ്ങളുടെ നടുകടലിൽ പെട്ടുകൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അല്ലാ. നീ സലാമത്ത് നൽകണേ അല്ലാ. പരസ്പരം ഇണക്കവും സ്നേഹവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മദ്യപാനം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ഭർത്താവിൻ്റെ മദ്യപാനം കൊണ്ട്, മക്കളുടെ മദ്യപാനം കൊണ്ട്, ഭർത്താവിൻ്റെ മർദ്ദനം കൊണ്ട്, ഭർത്താവ് മക്കളുടെ മർദ്ദനം കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവർ അല്ലാ. അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. സ്നേഹമുള്ള മക്കളാക്കണേ അല്ലാ, സ്നേഹമുള്ള ഭർത്താക്കന്മാരാക്കണേ അല്ലാ. മക്കളെ സാലിഹീങ്ങളാകാൻ വേണ്ടി അല്ലാഹുവേ ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട് റഹ്മാനായ റബ്ബേ. ഞങ്ങളെ, ഞങ്ങളെ മക്കളൊക്കെ നീ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ദീനിന് ഉപകരിക്കുന്ന മക്കളാക്കി തരണേ അല്ലാ റബ്ബേ. നമസ്കാരം നിലനിർത്താത്ത മക്കളുണ്ട്, പഠനത്തിൽ പുറകോട്ട് നിൽക്കുന്ന മക്കളുണ്ട്, അല്ലാഹുവേ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. മക്കളെ നീ നന്നാക്കി തരണേ അല്ലാ. നാഫിയായ ഇൽമു അവർക്കും ഞങ്ങൾക്കൊക്കെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ, ഖത്മ പൂർത്തിയാക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ റബ്ബേ. നിന്റെ മഹല്ല് പതിലുകൊണ്ട് അല്ലാ ഖത്മ ഖുർആൻ പൂർത്തിയാക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളൊക്കെ മുറാദുകൾ നീ ഹാസിലാക്കി നൽകണേ അല്ലാ. വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, മശക്കത്തുകൾ, കണ്ണീരുകൾ, സങ്കടങ്ങൾ, ജീവിതത്തിലെ ഒറ്റപ്പെടലുകൾ, കുറ്റപ്പെടലുകളിൽ നിന്നൊക്കെ നീ സലാമത്ത് നൽകി റാഹത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നതിൻ്റെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഹജ്ജ് ചെയ്യാതെ ഉംറ ചെയ്യാതെ, മദീന കാണാതെ, മദീനയുടെ മലനാരുണ്യത്തെ ഒന്ന് തൊട്ട് സ്പർശിക്കാതെ, ചുംബിക്കാതെ റബ്ബേ ദുനിയാവിൽ നിന്ന് വിട പറയാനുള്ള ഒരു അവസ്ഥ ഞങ്ങളിലേക്ക് എത്തിക്കല്ല അല്ലാ.
എൻ്റെ താഴത്തിലും പൊരുത്തത്തിലുമായിട്ടുള്ള റബ്ബേ, മക്ബൂലും മബ്റൂറുമായിട്ടുള്ള ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഹബീബിൻ്റെ ചാരത്ത് ചെന്നണയാ ഞങ്ങൾക്ക് വലിയ ആഗ്രഹമാണ്, പൂതിയാണ്, നീ നിറവേറ്റി തരണേ അല്ലാ. അല്ലാഹു റഹ്മാനായ റബ്ബേ, നിൻ്റെ മഹൽ ഫദൽ കൊണ്ട് അല്ലാ ഞങ്ങളെ നീ ഇരുകരങ്ങളിൽ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളെ നീ പ്രയാസങ്ങളിൽ നിന്ന് അകപ്പെടുത്തി, പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി സലാമത്തിലാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, പലവിധ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ ശിഫ നൽകണേ അല്ലാ. ഹാർട്ട് സംബന്ധമായി, ബ്ലോക്ക് സംബന്ധമായൊക്കെ പ്രയാസപ്പെടുന്ന, അറ്റാക്ക്, നെഞ്ചുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കിഡ്നി സംബന്ധമായ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, ഡയാലിസിസിൻ്റെ അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞവരുണ്ട്, കിഡ്നി മാറ്റിവെച്ച പേഷ്യൻറ്റുകളുണ്ട്, അല്ലാഹുവേ റഹ്മാനായ റബ്ബേ നീ സലാമത്ത് നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അല്ലാഹു നീ ശിഫ നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, അസുഖം നിസ്സാരമാണ്, ചെറുതാണ്, ഷുഗറാണ്, പ്രഷറാണ്, കൊളസ്ട്രോളാണ്, അല്ലാഹുവേ തൈറോയിഡാണ്, അപ്പൻഡിക്സ് ആണ്, അല്ലാഹു അത് നീ ഗൗരവത്തിലാക്കല്ലേ അല്ലാ. ഞങ്ങളിലുള്ള എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. തലവേദന കൊണ്ട്, മൈഗ്രെയിൻ്റെ വേദന കൊണ്ട്, ചെന്നിക്കുത്തുകൊണ്ട്, തലയിൽ നിന്ന് മുടി കൊഴിഞ്ഞു പോകൽ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്, മറയി കൊണ്ട്, ടെൻഷൻ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, ഓർമ്മക്കുറവ് കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, പല്ലുവേദന കൊണ്ട്, തൊണ്ടവേദന കൊണ്ട്, ടോൺസിലിസിൻ്റെ അസുഖം കൊണ്ട്, ഒച്ചയടപ്പ് കൊണ്ട്, തൊണ്ടയിൽ ഓപ്പറേഷൻ കഴിഞ്ഞ് പ്രയാസപ്പെടുന്നവരൊക്കെയുണ്ട്, നീ സലാമത്ത് നൽകണേ അല്ലാ. നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ നീ സലാമത്താക്കണേ അല്ലാ. ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തടുപ്പ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മുഴ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, വേദന സഹിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട്, അല്ലാ അല്ലാ നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ ശരീരത്തിൽ തടിപ്പ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ ദുആ വസീയത്ത് മജ്ലിസിൽ ചെയ്തിട്ടുണ്ട്, അല്ലാഹുവേ റഹ്മാനായ റബ്ബേ തലൻ്റെ ഉള്ളിലാണ് അത്, ആ തടിപ്പ് കാണുന്നത്, അല്ലാഹു നീ സലാമത്ത് നൽകണേ അല്ലാ, നീ ശിഫ നൽകണേ അല്ലാ. റബ്ബേ ഇയർ ബാലൻസ് കൊണ്ട്, ചെവി വേദന കൊണ്ട്, കണ്ണുവേദന കൊണ്ട്, കാഴ്ചക്കുറവ് കൊണ്ട്, തിമിരത്തിൻ്റെ പ്രശ്നം കൊണ്ട്, ഓപ്പറേഷനുമായ രോഗങ്ങൾ കൊണ്ടൊക്കെ പ്രയാസപ്പെടുന്നവരുണ്ട്, അല്ലാഹു നീ സലാമത്ത് നൽകി, ശിഫ നൽകി, റാഹത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ രോഗമെന്താണെങ്കിലും അതിനുള്ള ശിഫ നിൻ്റെ അടുക്കലുണ്ട്, അല്ലാഹുവേ ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ, ഞങ്ങളുടെ രോഗികൾക്ക് സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെ നാട്ടിൽ നിർഭയത്വം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ ഖത്മ പൂർത്തിയാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരും ഉമ്മമാരും സഹോദരി സഹോദരന്മാർ, റബ്ബ അവരെ നീ ഹായിബായി മടക്കല്ല അല്ലാ, വെറും കൈയോടെ മടക്കല്ല അല്ലാ, വെറും കൈയോടെ മടക്കല്ല അല്ലാ. ഞങ്ങളെ ദ്വാ നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബ ഞങ്ങളൊക്കെ ആക്കിപ്പെട്ട് നന്നാക്കി തരണേ അല്ലാ. ഈമാൻ സലാമത്തിലാക്കി തരണേ അല്ലാ. മരിക്കുന്ന സമയത്ത് കലിമ ചൊല്ലി സന്തോഷിച്ച് പുഞ്ചിരിച്ച് സ്വർഗം കണ്ട്, സ്വർഗത്തിലെ അത്ഭുതങ്ങൾ കണ്ട്, സ്വർഗത്തിലെ സന്തോഷങ്ങൾ കണ്ട്, സ്വർഗത്തിലെ മണിമാളികൾ കണ്ട്, കൊട്ടാരങ്ങൾ കണ്ട്, സ്വർഗത്തിൽ പാറി നടക്കുന്ന ഹോർലീങ്ങളെ കണ്ട്, സസ്യലതാദികളെ കണ്ട്, റബ്ബേ സ്വർഗം കാക്കുന്ന മാലാകമാരെ കണ്ട് അല്ലാ. സ്വർഗത്തിൻ്റെ സുഗന്ധം ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗത്തിലേക്ക് കണ്ണു നട്ടുകൊണ്ടൊരു വെള്ളിയാഴ്ച രാവിലെ, ഒരു വെള്ളിയാഴ്ച പകലിലോ ഈ ദുനിയാവിൽ നിന്ന് വിട പറയാൻ തൗഫീഖ് നൽകണേ അല്ലാ. സക്കറാത്ത് എളുപ്പമാക്കണേ അല്ലാ. അല്ലാഹുവേ സക്കറാത്ത് എളുപ്പമാക്കി തരണേ അല്ലാ. ഞങ്ങളെ സക്കറാത്ത് എളുപ്പമാക്കി തരണേ അല്ലാ. അബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത ഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമ റാഹിമീന ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം വസല്ലി അലാ ജമീഇൽ അംബിയാഇൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നാളെ മജ്ലിസിൻ്റെ സന്ദേശം പരമാവധി ആളുകളിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഉസൈക്കും ബിദ്വാ. അസ്സലാമു അലൈക്കും.